ഹലോ. അപ്പൊ ഇന്ന് നമ്മള് ഒരു പ്രത്യേക സ്ഥലത്താണ് വന്നേക്കണേ. ഇതിന്റെ പേരാണ് NSW റെയിൽ മ്യൂസിയം. അപ്പൊ വെറും മ്യൂസിയം മാത്രമല്ല, ഇത് നമ്മൾ എന്താ സ്റ്റീം ട്രെയിൻ അല്ലേ, നമ്മുടെ പണ്ടത്തെ കാലത്ത് നമ്മുടെ ട്രെയിൻ ഉണ്ടല്ലോ, നമ്മള് പുകയൊക്കെ വിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന നമ്മുടെ കൂക്കൂലിയൊക്കെ ഇട്ട് പോയിക്കൊണ്ടിരുന്ന ട്രെയിൻ ഉണ്ടല്ലോ. അപ്പൊ ആ ട്രെയിനാണ്. അപ്പൊ അത് നമുക്ക് പോയി അകത്ത് പോയിട്ട് എല്ലാവരും എങ്ങനെ അതിനകത്ത് കയറി യാത്ര ചെയ്യാം നമുക്ക്. അപ്പൊ അതാണ് നമ്മൾ നോക്കാൻ പോണേ. അതിന്റെ കൂടെ മ്യൂസിയം ഉണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കിയാലോ ഉള്ളില് അല്ലേ? ഇതാണോ ട്രെയിൻ? ഇഷ്ടപ്പെട്ടു ഈ ട്രെയിന്? ഒരു സമയമായെന്നാണോ പറഞ്ഞേ? അല്ലേ 2:50. ഇവിടെയാണ്. എന്താ പറയണേ? ആണോ? 41. ഇത് തന്നെ കണ്ടോ? ഇതാണ് നമ്മുടെ നമ്പർ. 41 തൊട്ട് 48 വരെ. ഇതിനകത്ത് വേറെ ആൾക്കാരും വരും തോന്നണം കേട്ടോ കണ്ടിട്ട്. ഇതിനകത്തും വേറെ ആൾക്കാരും വരും തോന്നണം. ഇതാണ് ബെർത്ത്. കിടന്നുറങ്ങാനുള്ള ബെർത്താണ്. സാധനങ്ങൾ വെക്കാനുള്ള ഉള്ളു. ഇത് ചെയിൻ വലിക്കാം. ഫുൾ ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്താനുള്ള സംഭവമാണ്. ഇത് താഴത്തേക്ക് ഇറക്കുകയും കയറ്റുകയും ചെയ്യണം അല്ലേ ഈ സാധനം? അല്ല, ഇങ്ങനെ താഴ്ത്തണം. ഉണ്ടോ? അപ്പുറത്തെ താഴ്ത്തേക്ക് ഉണ്ടോ? ഇങ്ങനെ ഓരോരോ നമ്മുടെ പണ്ട് നാട്ടിലുള്ള സെറ്റപ്പ് ഇല്ലേ, അത് തന്നെ. ഓരോ ലെവൽ കണ്ട. അങ്ങനെ നീ സീറ്റ് പിടിച്ചോടെ? അതാണ് നിന്റെ സീറ്റ് ആണോ? അതെ. ഏത് അറിയില്ല, ചെലപ്പോ വരാം. അതുകൊണ്ട് മുഴുവൻ കാണിക്കട്ടെ. ഓക്കെ. ഇത് പുറകോട്ട് ഇറങ്ങാൻ കണ്ട. ഇതൊരു ഡോറ. ടാറ്റ പറഞ്ഞു. ഓക്കെ. സ്വിച്ച് ഒക്കെ ഉണ്ട്. സ്വിച്ച് ഉണ്ടോടി? സ്വിച്ച് ഉണ്ട് നാട്ടില്. ഓൺ ആവണില്ല, പക്ഷെ ലൈറ്റ്സ് ഓൺ ആവണില്ല. നൈസ്. ട്രെയിനിലാണോ പോണ കുഞ്ഞ്? ഇത് വലിയ ട്രെയിനാണോ? ഇത് ട്രെയിനിന്റെ ഒച്ച കേട്ടോ? ട്രെയിൻ. And it's always making a sound. Yes, is it? Yeah. Ooh, don't sit. Careful ആവണം അമ്മേ. ആ സാധനം കണ്ട? അല്ല, ആ സാധനം കണ്ട? ബാറ് വന്ന ഈ വാതിൽ അടയോ? കണ്ട? ലോക്ക്. അയ്യോ, എന്താന്നറിയോ? ഈ ലോക്കുണ്ടല്ലോ, എവിടെയും ലോക്കുണ്ടല്ലോ, ആ ലോക്ക് വീഴും ഇവിടെ. കേട്ടോ, ഇങ്ങനെ ലോക്ക് വീഴും. അത് പിടിച്ചാലാണ് തിരിച്ചു പോകുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 20 മിനിറ്റ് യാത്രയാണല്ലോ. ശരി പറഞ്ഞു 20 മിനിറ്റ്. അതിന്റെ ഇടയ്ക്ക് 1/20 മിനിറ്റ് ആണെന്ന് തോന്നുന്നു. 1/20 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് റെസ്റ്റ്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് 20 മിനിറ്റ്. അവിടെ ഒരു 5 മിനിറ്റ് ഹോൾഡ് ഉണ്ട് അവിടെ. എനിക്ക് അവിടെ വല്ല ഷോപ്സ് ഒക്കെ എന്താ അങ്ങനെയാണ് പറയണത്. അപ്പൊ അങ്ങനെയാണ് മൊത്തം 40 മിനിറ്റ്സ് ആണ് ഡ്രൈവർ. 20 മിനിറ്റ്സ് 1 സൈഡ്, 20 മിനിറ്റ്സ് ബാക്ക്.
41 to 48 അടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ടിക്കറ്റ് നമുക്ക് കിട്ടിയ 41 to 46 ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വസ്ഥമായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നു. പക്ഷെ ഇവിടെ ഫാമിലീസ് വേറെ ഉണ്ട്. അവര് ഈ പറഞ്ഞ പോലെ തന്നെ 2 സീറ്റ് അവർക്കാണ്. അപ്പൊ അവര് പകുതി ആൾക്കാർ അപ്പുറത്തും പകുതി ആൾക്കാർ ഇപ്പുറത്തുമായിട്ടാണ്. നമ്മുടെ ഭാഗ്യത്തിന് നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഇതിൽ തന്നെ കിട്ടിയത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ എവിടെ ആയിട്ട് ഇരിക്കേണ്ടി വന്നേനെ. 5 minutes. അറിയില്ല. ഇതെവിടെ എന്നാലും ചെയ്തോണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. എന്താ എന്താണ് ഈ ട്രെയിനിനെ കുറിച്ച് നിനക്ക് ഉള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? വളരെ നല്ല ട്രെയിൻ. എന്താണ് നിന്റെ അഭിപ്രായം? നല്ല നീറ്റ് ആയിട്ടിരിക്കുന്ന ട്രെയിൻ അല്ലേ? ഇവിടെ നമുക്കൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ടൈം തന്നേക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് തട്ടുകട ഉണ്ടെങ്കിൽ 5 മിനിറ്റ് തന്നാ പോരാ, അരമണിക്കൂർ ഇറങ്ങി വരും. ഇതാണ് നമ്മുടെ എഞ്ചിൻ. ഇതാ കണ്ട സൂപ്പർ എഞ്ചിൻ അല്ലേ നോക്കിയേ. വാവ്. ഇപ്പൊ ഇരിക്കും. അതെ നമ്മളെ വിളിക്കണ എല്ലാരും കയറിക്കോളാൻ പറയണു. എല്ലാരും കയറിക്കോളാൻ പറഞ്ഞു. എവരിവൺ ഗോ ഇൻസൈഡ്, ഗോ ഇൻസൈഡ്. അതിന്റെ എൻട്രി കൊള്ളാം അല്ലേ? നിങ്ങൾ ഇതിന്റെ ഇന്റീരിയർ ആണ് കാണേണ്ടത്. ഇവിടെ ഗ്ലാസസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗവർണർ ജനറലിന്റെ ക്യാബിൻ നടത്തുന്നത് കണ്ടോ? ഇതൊക്കെ അടച്ചു കിടക്കണു. ഇത് എവിടെ ബെഡ്റൂം? ഇത് ബെഡ്റൂം കണ്ടില്ലേ? ഇത് അടുത്ത ബെഡ്റൂം. ചെയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇങ്ങനെ വന്ന് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ബാത്റൂം വല്ലതും ആയിരിക്കും ഇങ്ങനെ ഇത് കിടക്കണ കാരണം. ഇത് അടുത്ത ബെഡ്റൂം. അതുപോലെ തന്നെ ഇതിനകത്ത് കയറുമ്പോൾ കേട്ടോ, ഇതിനകത്ത് വേറൊരു ട്രെയിനാണ്. ഇതിനകത്ത് കയറാൻ പറ്റുന്നതാണ്. നമുക്ക് സ്റ്റെപ്പൊക്കെ ഉണ്ട്. സ്റ്റെപ്പിലൊക്കെ വെച്ച് കയറി ഇത് ആക്ച്വലി എന്താന്ന് പറഞ്ഞേ, ഇത് ജയിലാണ്. ഇത് ജയിലാണിത്. നമ്മൾ ഇതിലേക്ക് കയറിയപ്പോഴത്തേക്ക് ഇത് ഒരാള് അകത്തിരിക്കേണ്ടത് നമുക്ക് പേടിയാവും. ഒരാൾ അകത്തിരിപ്പുണ്ട് ഇവിടെ. ഇതിനകത്ത് ഓഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് എന്താ ഇവിടെ ഒരു കള്ളൻ ഇരിപ്പുണ്ട്. ഓക്കെ എന്താ അവിടെ ഒരാളിരിപ്പുണ്ട്. അയാളുടെ കയ്യിലെ രോമങ്ങളും എല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒറിജിനാലിറ്റി അല്ലേ അല്ല? ഇത് എന്നെ ജയിലിൽ അടച്ചോളൂ. അത് അടക്കാണ്ടിരിക്കാനുള്ള സെറ്റപ്പ് ഇത് എവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ട ഇത് എവിടെ ഉണ്ട് വേറൊരു ജയിൽ. അയ്യോ അവിടെ
There are loads of things that it wasn't going to give you more credit. പേടിച്ചാ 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 നമ്മുടെ അടുത്ത ട്രെയിൻ. ഇത് എന്ത് ട്രെയിനാണാവോ? ഇത് ടൈം മെഷീൻ. ടൈം മെഷീൻ എന്ന് വെച്ചാൽ എന്താണാവോ? ബാങ്കുവാ മെയിൽസ്, പോസ്റ്റൽ മെയിൽസ് കൊണ്ടുപോകണോ ട്രെയിൻ. Is it? Yeah. You like it? Oh, there's a man walking. Oh, the train is going. The man is walking. Yeah, he's working. We've a fair bit of work to do, man. We're sorting them out. And now we're gonna go out from this way. Bah. Baskets here. Chiki, chiki, chiki.